ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കഥാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्णा हरे ഹരേ കൃഷ്ണ. ശിഷ്യാദ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹ്യസ്യ കർഹിചിദ്രാജൻ പുമാൻ വേദ വിദിത്സിതം യദ്വിജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയോപിഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹ്യസ്യ കർഹിചിദ്രാജൻ പുമാൻ വേദ വിദിത്സിതം യദ്വിജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയോപിഃ. ഒരിക്കലുമില്ല. ഹി നിശ്ചയമായും അസ്യ അദ്ദേഹത്തിന്റെ കർഹിച്ചിത് എന്തായാലും രാജൻ ഹേ രാജാവേ പുമാൻ ആരെങ്കിലും വേദ അറിയുന്നു വിധിച്ചിതം പദ്ധതി യത് ഏത് വിജിജ്ഞാസയ തികഞ്ഞ ജിജ്ഞാസയോടെ യുക്താഹ വ്യാപൃതരായിക്കൊണ്ട് മുഹ്യന്തി മോഹിതരാകുന്നു കവയഹ മഹാതത്വചിന്തകന്മാർ അഭി പോലും ഹി നിശ്ചയമായും. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഹേ രാജാവേ ശ്രീകൃഷ്ണ ഭഗവാന്റെ പദ്ധതിയെ കുറിച്ചറിയാൻ ആർക്കും കഴിവില്ല തന്നെ. മഹാതത്വചിന്തകന്മാർ ഇത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുന്നുവെങ്കിൽ തന്നെയും അവർ വ്യാമോഹിതരായി തീരുന്നു. അപ്പോ ഇവിടെ ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ, എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ. അതായത് യുധിഷ്ഠിരനാകെ വ്യാമോഹിതനായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. താൻ കാരണമാണ് എല്ലാവരും കൊല്ലപ്പെട്ടത്. തനിക്ക് രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് സുഖങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും കൊലപാതകം ചെയ്തു അല്ലെ, ഒരുപാട് രാജാക്കന്മാരെ വധിച്ചു ഞാൻ.
ഞാൻ കാരണം അവരൊക്കെ മരണപ്പെട്ടു എന്നുള്ള ഒരു വിഷമത്തിലിരിക്കുകയാണ് ആര്, യുധിഷ്ഠിര മഹാരാജാവ്. അപ്പോൾ നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തില് ഭീഷ്മദേവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതായത് ഇതുപോലെയുള്ള ഭക്തന്മാർക്ക് പ്രോബ്ലംസ് വരുമ്പം അത് കർമ്മം കൊണ്ടായിരിക്കില്ല, അത് ഭഗവാന്റെ ഇച്ഛപ്രകാരം അല്ലെ. എന്ത് കാരണം എന്നാണ് പറഞ്ഞത്? ഭഗവാന്റെ വിശദീകരണം ഇല്ലാത്ത ഇച്ഛയെയാണ് കാലത്തിന്റെ സ്വാധീനം സൂചിപ്പിക്കുന്നത്. കാര്യങ്ങൾ മനുഷ്യന്റെ നിയന്ത്രണത്തിന് അപ്പുറത്താകുമ്പോൾ വിലപിക്കേണ്ടതായിട്ടില്ല. അപ്പോ ഭക്തന്മാരാണെങ്കിലും നമ്മളൊക്കെ പറഞ്ഞു അല്ലെ, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് ഭക്തന്മാരായാലും പ്രോബ്ലംസ് ഉണ്ടാവും, അതിനെ ഓവർകം ചെയ്യാൻ ഞാൻ സഹായിക്കും എന്ന് പറയുന്ന ഒരു ശ്ലോകത്തെ പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അത് 18ാമത്തെ അധ്യായത്തിൽ, ഭഗവത്ഗീത 18ാമത്തെ അധ്യായത്തിൽ 58ാമത്തെ ശ്ലോകമാണ്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അത് ചേത്തമഹങ്കാരാന്ന ശ്രോഷ്യസി വിനങ്ഷ്യസി. ശ്ലോകമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ വിവർത്തനം: എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അപ്പോ കൃത്യമായിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ, ഭഗവാന്റെ ബോധത്തോടു കൂടി ഇരുന്നാൽ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ തന്നെ എന്താ അർത്ഥം? ക്ലേശങ്ങൾ ഉണ്ടാവില്ല എന്നാണോ? തീർച്ചയായിട്ടും ക്ലേശങ്ങൾ ഉണ്ടാവും അല്ലെ. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം എന്നാണ് പറയുന്നത്. അപ്പോ ക്ലേശങ്ങൾ എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയില് ദുഃഖാലയം അശാശ്വതം എന്ന് പറഞ്ഞത്. അപ്പോ സുഖം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, മാറിയും കയറിയും അത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് എന്ത് ചെയ്യണം? അതിനെ എങ്ങനെയാണ് ഒരു ഭക്തൻ കാണുന്നത് എന്ന് ഭഗവത്ഗീതയിൽ 5ാമത്തെ അധ്യായത്തില് 22ാമത്തെ ശ്ലോകം. ഏഹി സംസ്പർശജാ ഭോഗാ ബുദ്ധയോനയ ഏവദേ. ഏഹി സംസ്പർശജാ ഭോഗാ ബുദ്ധയോനയ ഏവദേ. മറന്നുപോയി. ഏഹി സംസ്പർശജാ ഭോഗാ ബുദ്ധയോനയ ഏവദേ ആദ്യന്തവന്ത കൗന്ദേയ നതേശൂരമതേബുധഃ. ആ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? ഈ ഒരു ഭൗതിക ശരീരവുമായിട്ട് നമ്മൾ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് സുഖവും ദുഃഖവും ഉണ്ടാവും. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ളവര് അങ്ങനെയുള്ള ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല, അതുപോലെയുള്ള സുഖങ്ങളിൽ രമിക്കാറുമില്ല എന്നാണ് പറയുന്നത് ഭഗവാൻ അവിടെ. അപ്പോ ഈ ഒരു ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ദുഃഖാലയം അശാശ്വതമാണ്. ഇവിടെ കൂടുതലും ഉണ്ടാവുക ദുഃഖങ്ങളാണ്. പക്ഷെ ആ ദുഃഖത്തിന്റെ കൂടെ പുട്ടിന് തേങ്ങയിട്ട പോലെ നമുക്ക് കുറച്ച് സുഖങ്ങളും കിട്ടും. അപ്പോ നമ്മൾ ആ സുഖത്തിൽ രമിക്കാതിരിക്കണം, അതാണ് വേണ്ടത്. അപ്പൊ ഇവിടെ എന്താ, ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? ഭീഷ്മ പിതാമഹൻ പറയുന്നത്, ഹേ രാജാവേ. ഇവിടെ രാജാവേ എന്ന് വിളിക്കുന്നത് യുധിഷ്ഠിരനെയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാൻ ആർക്കും കഴിവില്ല തന്നെ. അപ്പൊ ഭഗവാന്റെ പദ്ധതികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ മറ്റാർക്കും സാധിക്കില്ല. മഹാതത്വചിന്തകന്മാർ ഇത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുന്നുവെങ്കിൽ തന്നെയും അവർ വ്യാമോഹിതരായി തീരുന്നു. ഇതേ കാര്യം ഭാഗവതം 1ാമത്തെ സ്കന്ധത്തിൽ 1ാമത്തെ അധ്യായത്തില് 1ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അവിടെ പറയുന്നുണ്ട് അല്ലെ. ശ്രീല വ്യാസദേവൻ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നുണ്ട്. എന്താണ്? ജന്മാദ്യസ്യ യതോന്വയാത് ഇതരതശ്ചാർദോഷപിച്ചാർത്തേഷപിത്നസ്വരാട്ടേനേ ബ്രഹ്മകൃതായ ആദികവയെ മുഹ്യന്ത്യസൂരയഃ. അതാണ് ഇവിടെ പറയുന്നത്, മുഹ്യന്ത്യസൂരയഃ. അവർ വ്യാമോഹിതരായി തീരുന്നു. അതായത് എല്ലാവരും ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നു, തത്വചിന്തകന്മാരും ദേവന്മാരും ഒക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവർ വ്യാമോഹിതരായി തീരുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരെയും വ്യാമോഹിതരാക്കുന്നു. മുഹ്യന്ത്യ സൂര്യഹ, ദേവന്മാരെ പോലും. സൂര്യഹ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ദേവന്മാരാണ് അല്ലെ. ദേവന്മാരെ പോലും വ്യാമോഹിപ്പിക്കുന്നതാണ് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ പദ്ധതികൾ എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ സാധാരണക്കാർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അതാണ് ഇവിടെ ഭീഷ്മദേവൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നത്. ഹേ രാജാവേ, ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാൻ ആർക്കും കഴിവില്ല തന്നെ. മഹാതത്വചിന്തകന്മാർ ഇത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുന്നുവെങ്കിലും അവർ വ്യാമോഹിതരായി തീർന്നു. ഇതേ കാര്യം സ്ക്രീൻ വരുന്നില്ല മാതാജി. അപ്പൊ മാതാജിയുടെ നെറ്റ് ഇഷ്യൂ ആയിരിക്കും, കിട്ടുന്നില്ല എനിക്കത്. ഇതേ കാര്യം ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഞാൻ എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഭഗവത്ഗീത ഭഗവാൻ എന്താ പറഞ്ഞത്? വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന
ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. കശ്ചന പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് പോലും അറിയില്ല എന്നെ. മാം തു വേദ ന കശ്ചന, എന്നെ ഒരാൾക്ക് പോലും അറിയില്ല. പക്ഷെ ഭഗവാൻ ആവട്ടെ വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി. അതായത് ഓരോരുത്തരുടെയും ഭൂതം, ഭാവി, വർത്തമാനം എല്ലാത്തിനെ കുറിച്ചും ഭഗവാൻ അറിയാം. എല്ലാ ജീവാത്മാക്കളെ സംബന്ധിക്കുന്നതും എല്ലാവരെ സംബന്ധിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അഭിജ്ഞഃ അല്ലെ, അത് ഭാഗവതത്തില് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നു. അഭിജ്ഞഃ, ഭഗവാൻ പൂർണ്ണ അഭിജ്ഞനാണ്, എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളയാളാണ്. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ച് നവേദ കശ്ചിത് അല്ലെ, എന്താണ്? മാംതു വേദന കശ്ചിത്, ഭഗവാനെ കുറിച്ച് ആർക്കും അറിയില്ല. അതാണ് ഇവിടെയും പറയുന്നത്. ഭഗവാനെ കുറിച്ച് മറ്റാർക്കും, എല്ലാവരും അന്വേഷിച്ചാൽ പോലും അവർക്കൊന്നും അറിയാൻ സാധിക്കില്ല. അവരൊക്കെ വ്യാമോഹിതരായി തീരുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. തന്റെ പൂർവ്വ പാപകർമ്മങ്ങളെയും തത്ഫലമായ ദുരിതങ്ങളെയും ഒക്കെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരനുണ്ടായ വിഭ്രമത്തെ 12 മഹാജനങ്ങളിൽ ഒരാളായ മഹാപ്രാമാണികനായ ഭീഷ്മർ പൂർണ്ണമായി നിഷേധിച്ചു. സ്മരണാതീത കാലം മുതൽ ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് പോലും ഭഗവാന്റെ യഥാർത്ഥ പദ്ധതി എന്തെന്ന് നിശ്ചയം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്രകാരമാകയാൽ അതിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ഇത് യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്തുവാൻ ഭീഷ്മർ ആഗ്രഹിച്ചു. അപ്പോ ഇവിടെ പറയുന്നു 12 ജനങ്ങളിൽ ഒരാളാണ് ആര്? ഭീഷ്മദേവൻ അല്ലെ. അങ്ങനെയുള്ള ഭീഷ്മദേവൻ യുധിഷ്ഠിരന്റെ ഈ ഒരു വിഷമം അല്ലെ, ഈ തന്റെ പൂർവ്വ പാപകർമ്മങ്ങളെയും തൽഫലമായ ദുരിതങ്ങളെയും ഒക്കെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരനുണ്ടായ വിഭ്രമത്തെ, അതായത് തന്റെ പൂർവ്വജന്മ കർമ്മം കൊണ്ടാണ് തനിക്ക് ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നിരിക്കുന്നതെന്നും അതുപോലെ താൻ പാപമാണ് ചെയ്തിരിക്കുന്നത്, ഇനി ഈ പാപത്തിന്റെ ഒക്കെ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരും, ഇത്രയൊക്കെ രാജാക്കന്മാരെ ഈ യുദ്ധത്തിൽ വധിച്ചതിന്റെ പാപഫലം ഞാൻ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെയുള്ള ആകുല ചിന്ത തെറ്റാണ്, നിരാകരിച്ചു, പൂർണ്ണമായി നിഷേധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ എത്രയോ കാലാകാലങ്ങളായിട്ട് ശിവൻ, ബ്രഹ്മാവ് ഇവരൊക്കെ എന്താണ് ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അവർക്ക് പോലും അതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം ബ്രഹ്മ വിമോഹന ലീലയൊക്കെ നടന്നിട്ടുള്ളത് അല്ലെ. അതെന്തുകൊണ്ടാണ്? ബ്രഹ്മാവിന് തന്നെ ഡൗട്ടാണ്, ഇത് ആരാണ്, ശരിക്കും ഭഗവാൻ തന്നെയാണോ? അപ്പോ ബ്രഹ്മാവ് സ്വന്തം ഭഗവാന്റെ നേരിട്ടുള്ള പുത്രനാണ്. ആ ബ്രഹ്മാവിന് പോലും ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്രകാരമായ പിന്നെ നമുക്ക് എങ്ങനെ സാധിക്കും? നമുക്കറിയാം ഗോവർദ്ധന ഉദ്ധാരണ ലീല, അത് ആരുടെ ഹെഡ് വെയിറ്റ് കൊണ്ടാണ് വന്നത്? ദേവേന്ദ്രന്റെ അല്ലെ. ദേവേന്ദ്രന് അഹങ്കാരം ഉണ്ടായത് കൊണ്ടാണ് ഗോവർദ്ധന ലീല വന്നത്. അപ്പോ ഇവരൊക്കെ ദേവന്മാരാണ്, പക്ഷെ അവർക്ക് ആർക്കും എന്തറിയാൻ പറ്റുന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. ഇവരൊക്കെ വ്യാമോഹിതരായി തീരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്രകാരമാകിയാൽ അതിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ഇത് യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്തുവാൻ ഭീഷ്മർ ആഗ്രഹിച്ചു. അവയെക്കുറിച്ച് അന്വേഷിക്കുന്നത് തന്നെ വ്യർത്ഥമാണ്. സാധുക്കളുടെ വിശദമായ തത്വാന്വേഷണങ്ങൾക്ക് പോലും ഭഗവത് പദ്ധതികളെ തീർച്ചപ്പെടുത്തുവാൻ കഴിയുന്നില്ല. ഏറ്റവും ഉചിതമായ പ്രവർത്തന പദ്ധതി യാതൊരുവിധ തർക്കങ്ങളും കൂടാതെ ഭഗവത് കൽപ്പനകൾ അനുവർത്തിക്കുക എന്നതാണ്. പാണ്ഡവരുടെ ദുരിതങ്ങൾക്ക് കാരണം ഒരിക്കലും അവരുടെ പൂർവകർമ്മങ്ങളല്ല, ഭഗവാന് ധർമ്മനിഷ്ഠമായ രാജ്യം സ്ഥാപിക്കാനുള്ള പദ്ധതി നടപ്പിൽ വരുത്താനുണ്ടായിരുന്നു. ആകയാൽ ധർമ്മത്തിന്റെ വിജയം സുസ്ഥാപിതമാക്കാൻ അദ്ദേഹത്തിന്റെ തന്നെ ഭക്തർക്ക് താൽക്കാലികമായ വിഷമതകൾ അനുഭവിക്കേണ്ടതായി വന്നു. അപ്പോ ഒരിക്കലും യുധിഷ്ഠിരനും അർജുനനും ഒക്കെ അനുഭവിച്ച, അല്ലെങ്കിൽ കുന്തി മഹാറാണിക്ക് അനുഭവിച്ച ഈ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് അവരുടെ പൂർവകർമ്മ ഫലം കാരണമല്ല. അപ്പോ ഇവിടെ ഭീഷ്മദേവൻ പറയുന്നു, അവയെക്കുറിച്ച് അന്വേഷിക്കുന്നത് തന്നെ വ്യർത്ഥമാണ്. എന്തിനെ കുറിച്ച് അന്വേഷിക്കുന്നത്? ഈ ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അന്വേഷിക്കുന്നത്. അതായത് നമ്മൾ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഭഗവാൻ അങ്ങനെ ചെയ്യുന്നു എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതില്ല. നമ്മൾ എന്തേ ചെയ്യേണ്ടതുള്ളൂ? ഭഗവാന്റെ കൽപ്പനകൾ അനുവർത്തിക്കുക. അതാണ് നമുക്ക് ഭഗവത്ഗീത ഭഗവാൻ തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് കൽപ്പനകൾ നമുക്ക് തന്നിട്ടുള്ളത്? അത് അനുവർത്തിക്കുക, അല്ലെങ്കിൽ അത് അനുസരിക്കുക. നമ്മൾ ഭഗവാൻ എന്താണോ നമുക്ക് പറഞ്ഞു തരുന്നത് അനുസരിക്കുക മാത്രമേ ആവശ്യമുള്ളൂ. ഭഗവാന്റെ പദ്ധതികളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ യുധിഷ്ഠിരന് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നത് ഭഗവാൻ ആഗ്രഹിച്ചു യുധിഷ്ഠിരന്റെ രാജ്യം വരാൻ, അല്ലെങ്കിൽ ധർമ്മം പരിപാലിക്കുന്ന ഒരു രാഷ്ട്രം വരണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് ഭഗവാനാൽ നടത്തപ്പെട്ടിട്ടുള്ളതാണ് എന്ത്? ആ യുദ്ധം. അതുകൊണ്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പോ ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോ ഉത്തരയെ പോലെ ആയിരിക്കും. ഉത്തര എന്താ ചെയ്തത്? സ്വന്തം ഭർത്താവ് മരണപ്പെട്ടത് ഭഗവാൻ തന്നെ ചക്രവ്യൂഹത്തിന്റെ നടുവിൽ പറഞ്ഞു വിട്ടത് കൊണ്ടാണ് അല്ലെ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അങ്ങനെയുള്ള ഉത്തര ഭഗവാനെ അവിശ്വസിച്ചില്ല. എന്റെ ഭർത്താവിനെ ഭഗവാനാണ് ഇല്ലാണ്ടാക്കിയത്, അതുകൊണ്ട് കുട്ടിയെ ഭഗവാൻ സംരക്ഷിക്കില്ല എന്ന് 1% പോലും ഉത്തരയ്ക്ക് സംശയം ഉണ്ടായില്ല അല്ലെ. ഉത്തര നേരെ ഓടിയത് പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ നാന്യൻ തഥഭയം പശ്യ എത്ര മൃത്യു പരസ്പരം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്കാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാവർക്കും സംരക്ഷണം നൽകുന്നതെന്ന് വ്യക്തമായ ബോധ്യം ഉത്തരയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെയാണ് ഭഗവാന്റെ ഭക്തന്മാർ. അപ്പൊ അവരവരുടെ ബുദ്ധിമുട്ടുകളെ ഒരിക്കലും ഭഗവാന്റെ മേലെ ബ്ലെയിം ചെയ്യില്ല, ഭഗവാനെ കുറ്റപ്പെടുത്തില്ല. അപ്പൊ അത് ഭഗവാന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ ഭക്തന്മാരെ എന്തൊക്കെ ചെയ്താലും അവരുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. അവരുടെ പ്രോബ്ലംസ് അവരത് ഓവർകം ചെയ്യുകയും ചെയ്യും. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശ്ലോകം ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഭഗവാനെ വാക്കുകൾ അനുസരിക്കുക, ഭഗവാനെ ആശ്രയിക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറത്താണ് നമ്മുടെ പ്രോബ്ലംസ് എങ്കിൽ നമ്മളതില് വ്യാകുല ചിത്തരാവേണ്ടതില്ല എന്നാണ് പറയുന്നത്. ധർമ്മത്തിന്റെ വിജയം ദർശിച്ച് ഭീഷ്മദേവൻ തീർച്ചയായും സംതൃപ്തനായിരുന്നു. കൂടാതെ യുധിഷ്ഠിരന് എതിരായി സ്വയം യുദ്ധം ചെയ്തുവെങ്കിൽ തന്നെയും സിംഹാസനാരൂഢനായി യുധിഷ്ഠിരനെ ദർശിച്ചതിൽ അദ്ദേഹം സന്തോഷവാനായിരുന്നു. ഭീഷ്മദേവനെ പോലുള്ള മഹായോദ്ധാവിന് പോലും കുരുക്ഷേത്ര യുദ്ധവിജയം നേടാനായില്ല. എന്തെന്നാൽ ആരു തന്നെ യത്നിച്ചാലും അധർമ്മത്തിന് ധർമ്മത്തെ കീഴടക്കുവാൻ ഒരിക്കലും സാധ്യമല്ലെന്ന് കാണിച്ചു തരുവാൻ ഭഗവാൻ ആഗ്രഹിച്ചു. ഭീഷ്മദേവൻ ഭഗവാന്റെ മഹാഭക്തനായിരുന്നു. എന്നാൽ ഭഗവത് ഇച്ഛയാൽ അദ്ദേഹം പാണ്ഡവർക്കെതിരായി യുദ്ധം ചെയ്യുന്നത് തിരഞ്ഞെടുത്തു. കാരണം ഭീഷ്മനെ പോലുള്ള ഒരു യോദ്ധാവിന് പോലും തെറ്റായ പക്ഷം ചേർന്നാൽ വിജയം സാധ്യമല്ലെന്ന് ബോധ്യപ്പെടുത്തുവാൻ ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഒരു മഹായോദ്ധാവാണ്, 12 മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മദേവൻ അല്ലെ. ഭീഷ്മദേവനാണെങ്കിൽ അദ്ദേഹത്തിന് ഒരാൾക്കും ജയിക്കാൻ സാധിക്കില്ല. ഈവൻ പരശുരാമൻ, സ്വന്തം ഗുരുവായിട്ടുള്ള പരശുരാമനെ പോലും തോൽപ്പിച്ചിട്ടുള്ള ആളാണ് ആര്? ഭീഷ്മ പിതാമഹൻ. അങ്ങനെയുള്ള ആളിനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാത്ത ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് എഗൻസ്റ്റ് ആയിട്ട്, ഓപ്പോസിറ്റ് ആയിട്ടാണ് യുദ്ധം ചെയ്തത്. അപ്പോ ഇവിടെ പറയാണ്, ഭീഷ്മദേവനെ പോലുള്ള മഹായോദ്ധാവായിട്ടുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹം അധർമ്മത്തിന്റെ കൂടെയാണ് നിൽക്കുന്നതെങ്കിൽ ആ അധർമ്മത്തെ ജയിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാന് ഉറപ്പിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു. അത് ആരെയാണ് തിരഞ്ഞെടുക്കുന്നത്? അതിനെ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനെ തന്നെയാണ്, ഭീഷ്മദേവനെ പോലുള്ള ഒരു ശുദ്ധഭക്തനെ തന്നെയാണ് അതിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ് ഭീഷ്മദേവൻ കൃഷ്ണന് എതിരായിട്ട് യുദ്ധം ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഭഗവാനെ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാം, എന്താ എന്റെ ഭക്തനാണ്, എനിക്കെതിരെ, അതായത് ഈ ധർമ്മത്തിനെതിരായിട്ട് യുദ്ധം ചെയ്തത് കൊണ്ട് അയാൾക്കും പതിച്ചു പോകേണ്ടി വന്നു, തോൽക്കേണ്ടി വന്നു എന്നുള്ളത് കാണിച്ചു കൊടുക്കണമായിരുന്നു ഭഗവാന്. ഇപ്പോ ഭീഷ്മദേവനെ പോലെ ഒരു യോദ്ധാവിന് പോലും തെറ്റായ പക്ഷം ചേർന്നാൽ വിജയ സാധ്യമല്ലെന്ന് ബോധ്യപ്പെടുത്താൻ ഭഗവാൻ ആഗ്രഹിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥ പാഹി പ്രജാപ്രഭോ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ദൈവതന്ത്രം യവസ്യ ഭരതർഷഭ തസ്മാദിദം ദൈവതന്ത്രം തസ്യ വിഹിതോ നാഥ പാഹി പ്രജാപ്രഭോ. ഹരേ കൃഷ്ണ. തസ്മാത് ആകയാൽ, ഇത് ദൈവതന്ത്രം ദൈവാധീനത്താലുള്ള വ്യാമോഹം, വ്യവസ്യ തീർച്ചപ്പെടുത്തി, ഭരത ഋഷഭ അല്ലയോ ഭരതകുലശ്രേഷ്ഠ, തസ്യ അദ്ദേഹത്തിനാൽ, അനുവിഹിത ആഗ്രഹിക്കപ്പെടുന്നത് പോലെ, അനാഥാഹ നിസ്സഹായർ, നാഥ അല്ലയോ നാഥ, പാഹി കാത്തുരക്ഷിക്കുക, പ്രജാഹ പ്രജകളെ, പ്രഭോ അല്ലയോ പ്രഭോ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കിച്ചേ. ഹേ ഭരതവംശശ്രേഷ്ഠ, യുധിഷ്ഠിരനെയാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഭരതവംശശ്രേഷ്ഠ ആയതിനാൽ ഈ സംഭവിച്ചതൊക്കെ ഭഗവാന്റെ പദ്ധതികൾക്കനുസരിച്ചാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അചിന്യമായ ഭഗവാന്റെ ഈ പദ്ധതിയെ മാനിച്ച് അങ്ങ് അവയെ പിന്തുടരണം. ഇപ്പോൾ അങ്ങാണ് നിയമിതനായ ഭരണാധികാരി. എന്റെ പ്രിയ രാജാവെ, നിരാലംബരായ പ്രജകളെ അങ്ങ് ശ്രദ്ധാപൂർവം പരിരക്ഷിക്കണം. ഇപ്പൊ വിഷമിച്ച്
കരഞ്ഞിരിക്കാനുള്ള സമയമല്ല. അതാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഹേ ഭരതവംശ ശ്രേഷ്ഠ, യുധിഷ്ഠിര രാജാവിനെ വിളിക്കാണ്, ഭരതകുലത്തിന്റെ ശ്രേഷ്ഠനായിട്ടുള്ള രാജാവേ. ആയതിനാൽ ഈ സംഭവിച്ചതൊക്കെ ഭഗവാന്റെ പദ്ധതികൾക്കനുസരിച്ചാണ്. നമ്മൾ ഭഗവത്ഗീതയിലും കണ്ടു അതല്ലേ. തളർന്നിരിക്കുന്ന അർജുനനോടും പറയാണ്, നീ എനിക്കൊരു ഇൻസ്ട്രുമെന്റ് ആകുന്നതേ ഉള്ളൂ, ഞാൻ എല്ലാവരെയും കൊന്നു കഴിഞ്ഞതാണ്, നീ ഒരു ഇൻസ്ട്രുമെന്റ് ആകുന്നതേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ പദ്ധതിക്ക് അനുസരിച്ചാണ് മഹാഭാരത യുദ്ധം നടന്നിട്ടുള്ളതെന്ന് ആര് മനസ്സിലാക്കുന്നു? ഭീഷ്മ പിതാമഹൻ, ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള ഭീഷ്മ പിതാമഹൻ മനസ്സിലാക്കുന്നു. അചിന്യമായ ഭഗവാന്റെ ഈ പദ്ധതിയെ മാനിച്ച് അങ്ങ് അവയെ പിന്തുടരണം. അപ്പോ ഇനി ഭഗവാന്റെ പദ്ധതിയായിരുന്നു ഈ നടപ്പിലാക്കപ്പെട്ടത്. ഈ രാജ്യം ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് സുഖിക്കാനല്ല, എന്തിനു വേണ്ടിയാണ്? ഭരണാധികാരം ചെയ്ത് പ്രജകളെ ശ്രദ്ധാപൂർവം പരിരക്ഷിക്കാനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഡ്യൂട്ടി ചെയ്യാനാണ് പറയുന്നത് ഇവിടെ ഭീഷ്മദേവൻ. ഇപ്പോൾ അങ്ങാണ് നിയമിതനായ ഭരണാധികാരി, എന്റെ പ്രിയ രാജാവെ, നിരാലംബരായ പ്രജകളെ അങ്ങ് ശ്രദ്ധാപൂർവം പരിരക്ഷിക്കണം. ഇനി പ്രജാ സംരക്ഷണം ആരുടെ ഡ്യൂട്ടിയാണ്? യുധിഷ്ഠിരന്റെ ഡ്യൂട്ടിയാണെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല, ഭഗവാന്റെ പദ്ധതിയാണ് നടപ്പിലായത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി. മകളെ പഠിപ്പിക്കുന്ന വ്യാജേന വീട്ടമ്മ മരുമകൾക്ക് ശിക്ഷണം നൽകുന്നു എന്ന പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട്. അതുപോലെ ഭഗവാൻ ഭക്തരെ പഠിപ്പിച്ചുകൊണ്ട് ലോകത്തെ പഠിപ്പിക്കുന്നു. ആത്മാർത്ഥനായ ഭക്തനെ ഭഗവാൻ സദാ അന്തർവർത്തിയായി ഉപദേശം നൽകുന്നതിനാൽ ഭക്തന് ഭഗവാനിൽ നിന്നും യാതൊന്നും തന്നെ പുതുതായി പഠിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് ഭഗവത്ഗീത ഉപദേശിക്കുന്നത് പോലെയുള്ള ഭക്തന് ശിക്ഷണം നൽകുന്ന രംഗങ്ങൾ ഭഗവാൻ ആവിഷ്കരിക്കുന്നത് അല്പബുദ്ധികളായ ജനങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. അതായത് എന്താ ഇവിടെ പറഞ്ഞു തരുന്നത്? മകളെ പഠിപ്പിക്കുന്ന വ്യാജേന വീട്ടമ്മ മരുമകൾക്ക് ശിക്ഷണം നൽകുന്നു. ഇതിന്റെ അർത്ഥം ഇപ്പോ ഒരു മരുമകൾ എന്ന് പറയുന്നത് വേറെ വീട്ടിൽ നിന്ന് വന്ന കുട്ടിയാണ് അല്ലെ. അവളെ ശാസിക്കുമ്പോ എന്താ പറ്റുക? അവൾക്ക് ഇഷ്ടപ്പെടൂല, അവർക്ക് വിഷമാവും. പക്ഷെ മകളെ ആണെങ്കിലോ അമ്മയ്ക്ക് ശാസിക്കാം അല്ലെ. ഇപ്പൊ രാവിലെ നേരത്തെ കാലത്ത് എഴുന്നേറ്റ് വിളക്ക് കൊളുത്തണം, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊരു അമ്മ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരു കുട്ടീനെ മകളോട് പറയുമ്പോ മരുമകൾ എന്താണ് അത് കേൾക്കും അല്ലെ. അപ്പൊ മകൾ ചെയ്യുന്ന കാണുമ്പോ ആ മരുമകളും തനിയെ ചെയ്തുകൊള്ളും. അതുപോലെയാണ് ഇവിടെ ഭഗവാൻ ഭക്തന്മാരെ കൊണ്ട് നമ്മളെ പോലെയുള്ള ആളുകളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ യുധിഷ്ഠിരന് വ്യാമോഹം വന്നു അല്ലെങ്കിൽ പ്രശ്നം വന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ യുധിഷ്ഠിരൻ ഭഗവാന്റെ ഭക്തനാണ്. ഒരിക്കലും യുധിഷ്ഠിരന് അങ്ങനെ ഒരു പ്രോബ്ലം വരില്ല. പിന്നെ എന്തുകൊണ്ട് യുധിഷ്ഠിരന് പ്രോബ്ലം വരുന്നു? ഭഗവാനായിട്ട്, ഭഗവാൻ ആരാണ്? ഋഷികേശ അല്ലെ. ഭഗവാൻ ഋഷികേശനാണ്, എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളാണ്. അപ്പോ അങ്ങനെ ഒരു പ്രോബ്ലം ആ യുധിഷ്ഠിരൻ നേരിട്ടത് കൊണ്ടും ഭഗവാനും അതുപോലെ വ്യാസദേവനും ഒക്കെ ഉപദേശിച്ചിട്ടും അത് പ്രോബ്ലം സോൾവ് ആയില്ല. എന്നിട്ട് നേരെ ഭീഷ്മദേവന്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കാനാക്കാണ്. അപ്പോ ഭീഷ്മദേവനാൽ ഉപദേശിപ്പിക്കപ്പെടാൻ, അതായത് ഭഗവാന്റെ മറ്റൊരു ഭക്തനാണ് ഭീഷ്മദേവൻ, അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് എത്ര ജ്ഞാനം ഉണ്ടെന്ന് ലോകത്തെ മുഴുവൻ അറിയിച്ചു കൊടുക്കണമായിരുന്നു ഭഗവാന്. അതിനുവേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുന്നത് അവർക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ളവരാണ് അവര്. അവർക്ക് അതാണ് ഇവിടെ പറയുന്നത്, ഭക്തന് ഭഗവാനിൽ നിന്നും യാതൊന്നും പുതിയതായി പഠിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് ഭഗവത്ഗീത ഉപദേശിക്കുന്നത് പോലെയുള്ള ഭക്തന് ശിക്ഷണം നൽകുന്ന രംഗങ്ങൾ, അതായത് അർജുനന് ഭഗവാൻ ശിക്ഷണം നൽകുന്ന ഒരു രംഗമാണ് നമ്മൾ ഭഗവത്ഗീതയിൽ കാണുന്നത്. ഭഗവാൻ ആവിഷ്കരിക്കുന്നത് അല്പബുദ്ധികളായ ജനങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. അപ്പോ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാണ്. അതായത് ബിഹൈൻഡ് ദ സീൻ ഭഗവാൻ ചെയ്യാണ്. അർജുനന് വ്യാമോഹം ഉണ്ടാക്കുന്നു. ഇവിടെ യുധിഷ്ഠിരന് ഒരു ബുദ്ധിഭ്രമം സംഭവിക്കുന്നു. അത് ഭഗവാനാൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്. അല്ലാണ്ട് അവർക്കായിട്ട് അങ്ങനെ സംഭവിക്കേണ്ട ആവശ്യമില്ല. അവര് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്. ആകയാൽ ഒരു ഭക്തന്റെ കർത്തവ്യം യാതൊരു ചിത്തവിക്ഷോഭവും കൂടാതെ ഭഗവാനാൽ നൽകപ്പെടുന്ന കഷ്ടതകളെ അനുഗ്രഹമായി സ്വീകരിക്കുക എന്നതാണ്. യാതൊരു ശങ്കയും കൂടാതെ ഭരണ ചുമതല സ്വീകരിക്കണം എന്നത് ഭീഷ്മർ പാണ്ഡവരെ ഉപദേശിച്ചു. കുരുക്ഷേത്ര യുദ്ധം നിമിത്തം പ്രജകൾ നിരാശയരായി തീർന്നിരിക്കുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ പദവി ഏൽക്കുന്നതിനെ അവർ പ്രതീക്ഷിച്ചു നിൽക്കുന്നു. ഒരു പരിശുദ്ധ ഭഗവത് ഭക്തൻ ക്ലേശങ്ങളെ ഭഗവത് അനുഗ്രഹങ്ങളായി സ്വീകരിക്കുന്നു. ഭഗവാൻ നിരപേക്ഷനാകയാൽ ഇവ രണ്ടും തമ്മിൽ, ക്ലേശങ്ങളും അനുഗ്രഹവും, യാതൊരു ലൗകിക ഭേദവും ഇല്ല. അപ്പോ ഒരു ഭക്തനെ സംബന്ധിച്ച് എല്ലാ കഷ്ടങ്ങളും എന്താണ്? ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ഈ ഒരു കാര്യം തന്നെ നേരത്തെ നാരദ ബ്രഹ്മർഷിയുടെ കഥയിൽ കണ്ടു. ആ കുട്ടിയുടെ അമ്മ, ആകെ അമ്മ മാത്രമേ ഉള്ളൂ ആ കുട്ടിക്ക്. അങ്ങനെയുള്ള അമ്മ പാമ്പ് കടിയേറ്റ് മരിച്ചപ്പോ ആ കുട്ടി അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണ്ടു എന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനോടും അതേ കാര്യമാണ് പറയുന്നത്. അപ്പോ ശരിക്കും ഭഗവത്ഗീത കഴിഞ്ഞിട്ടാണ് ഭാഗവതം തുടങ്ങുന്നത്. അത് പ്രാക്ടിക്കൽ നോളജ് ആണ്. നമുക്ക് എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തന്മാര്
ഈ ഭഗവത്ഗീത അപ്ലൈ ചെയ്തിരിക്കുന്നത് എന്നുള്ള പ്രാക്ടിക്കൽ നോളജ് ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അത് ഇപ്പൊ തന്നെ നമ്മൾ 1-ാമത്തെ സ്കന്ധത്തിൽ 9-ാമത്തെ അധ്യായം വരെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഓരോ കാര്യങ്ങളിലും ഇത് എന്താണ് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളില് എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഭഗവത്ഗീത ഫോളോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ എങ്ങനെയാണ് അത് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഭാഗവതത്തിലൂടെ, ഭഗവാന്റെ ഭക്തന്മാരിലൂടെ. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്, യാതൊരു ചിത്തവിക്ഷേപവും കൂടാതെ ഭഗവാനാൽ നൽകപ്പെടുന്ന കഷ്ടതകളെ അനുഗ്രഹമായി സ്വീകരിക്കുക, ഇതാണ് ഒരു ഭക്തന് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ കുരുക്ഷേത്ര യുദ്ധം കാരണം അവിടെയുള്ള രാജാക്കന്മാർ പ്രജകൾക്കൊക്കെ എന്താണ് ആശ്രയമില്ല, അല്ലെ, ഒരു രാജാവ് ഇല്ലാതെ ഇരിക്കുകയാണ്. അവരെയൊക്കെ പരിരക്ഷിക്കുക എന്നുള്ളത് ഒരു ഭഗവാന്റെ ഭക്തനായിട്ടുള്ള യുധിഷ്ഠിരന് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി ആയിട്ടാണ് ഇപ്പൊ കണക്കാക്കേണ്ടത്. അപ്പോ ഭഗവാന്റെ ഭക്തൻ ക്ലേശങ്ങളെ ഭഗവത് അനുഗ്രഹങ്ങളായി സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന് ക്ലേശങ്ങളും അനുഗ്രഹങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോ ഒരു ഭക്തൻ രണ്ടിനെയും ഒരുപോലെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ വൈ ഭഗവാൻ സാക്ഷാത് ആദ്യോ നാരായണ പുമാൻ. മോഹയൻ മായയാ ലോകം ഗൂഢശ്ചരതി വൃഷ്ണിഷു. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ വൈ ഭഗവാൻ സാക്ഷാത് ആദ്യോ നാരായണ പുമാൻ. ഭഗവാൻ വൃഷ്ണിഷു. മോഹയൻ മായയാ ഏഷ ഇത്, വൈ നിശ്ചയമായും, സംശയാതീതമായി, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, സാക്ഷാത് മൗലികമായ, ആദ്യ ആദിമ, നാരായണ ജലത്തിൽ ശയിക്കുന്ന പരമപുരുഷനായ ഭഗവാൻ, പുമാൻ പരമ ആസ്വാദകൻ, മോഹയൻ മോഹിപ്പിക്കുന്ന, മായയ അദ്ദേഹത്തിന്റെ സ്വസൃഷ്ടിതമായ ശക്തിയാൽ, ലോകം ലോകങ്ങൾ, ഗൂഢഹ സങ്കല്പാതീതൻ, ചരതി ചലിക്കുന്നു, വൃഷ്ണിഷു വൃഷ്ണികുല മധ്യേ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ശ്രീകൃഷ്ണൻ ഭാവനാതീതനായ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനല്ലാതെ മറ്റാരുമല്ല. ആദി നാരായണനും പരമാസ്വാദകനും അദ്ദേഹമാകുന്നു. എന്നാൽ സുസൃഷ്ടിതമായ ശക്തിയാൽ നമ്മെ വിഭ്രമിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വൃഷ്ണികുലത്തിൽ നമ്മളിൽ ഒരുവൻ എന്ന പോലെ ചരിക്കുന്നു. അപ്പോ യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് ഭീഷ്മദേവൻ പറയാണ്. നേരത്തെ ഭഗവത്ഗീതയില് അർജുനൻ പറഞ്ഞു, അല്ലെ, പരം ബ്രഹ്മ പരം ധാമ, പരം ബ്രഹ്മ പരം ധാമ, ആ ഒരു ശ്ലോകം ഉണ്ടല്ലോ, അതിൽ അർജുനൻ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഇവിടെ ഭീഷ്മദേവൻ എന്താ പറയുന്നത്, ഭാവനാതീതനായ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനല്ലാതെ മറ്റാരുമല്ല ഈ കൃഷ്ണൻ എന്നാണ് പറയുന്നത്. ഈ ഭഗവാൻ, ഈ ശ്രീകൃഷ്ണ ഭഗവാനാണ് യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. ആദിനാരായണനും പരമാസ്വാദകനും അദ്ദേഹമാകുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്, ഭോക്താരം യജ്ഞ തപസ സർവലോക മഹേശ്വരം, അല്ലെ, ഭഗവാനാണ് എല്ലാറ്റിന്റെയും പരമാസ്വാദകൻ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഇവിടെ ആര് പറയുന്നു, ഭീഷ്മദേവൻ പറയുന്നു. ആദിനാരായണനായിട്ടുള്ളതും പരമാസ്വാദകനായിട്ടുള്ളതും ഭഗവാനാണ്. എന്നാൽ സ്വസൃഷ്ടിതമായ ശക്തിയാൽ നമ്മെ വിഭ്രമിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വൃഷ്ണികുലത്തിൽ നമ്മളിൽ ഒരുവനെ പോലെ ചരിക്കുന്നു. അപ്പോ നമ്മുടെ കൂട്ടത്തില് നമ്മളെപ്പോലെ ഒരാളായിട്ട് ഭഗവാൻ ഉള്ളത് കൊണ്ട് നമ്മളെ വിഭ്രമിപ്പിക്കുകയാണ്, നമ്മളിൽ പോലെ ഒരാളാണ് ഭഗവാൻ എന്ന് വിഭ്രമിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭീഷ്മദേവൻ പറഞ്ഞു കൊടുക്കുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വൈദിക സമ്പ്രദായത്തിലുള്ള ജ്ഞാനാർജനം അവരോഹണ പ്രക്രിയയാകുന്നു. ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പ്രാമാണികരിൽ നിന്നും വേദവിജ്ഞാനം പരിപൂർണമായി കുറ്റമറ്റ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നു. അത്തരം ജ്ഞാനം അല്പജ്ഞാനികൾ വികലമായി ധരിക്കുന്നത് പോലെ വെറും കാരണരഹിതമായ സിദ്ധാന്തമല്ല. അച്ഛനാരെന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള അധികാരം അമ്മയ്ക്കാകുന്നു. അത്തരം രഹസ്യ അറിവിന്റെ പ്രമാണം അമ്മയാണ്. ആകയാൽ അത്തരം പ്രമാണത്തെ അംഗീകരിക്കുന്നത് അടിസ്ഥാനരഹിതമായ വിശ്വാസമല്ല. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ ഭഗവത്ഗീത 4.2 ഈ നിജസ്ഥിതിയെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അധ്യയനത്തിന്റെ ഉത്തമമായ പദ്ധതി പ്രാമാണികരിൽ നിന്നും സ്വീകരിക്കുക എന്നതാണ്. ഇതേ പദ്ധതിയെ സാർവലൗകികമായി ശരിയായതെന്ന് അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനെതിരായി കപടവാദക്കാരൻ മാത്രമേ ആകുകയുള്ളൂ. ദൃഷ്ടാന്തമായി ആധുനിക ബഹിരാകാശ പേടകം ശൂന്യാകാശത്ത് സഞ്ചരിക്കുന്നു. ചന്ദ്രനുമപ്പുറത്തേക്ക് അതിന് യാത്ര ചെയ്യാൻ കഴിയുമെന്ന് ആധുനിക ശാസ്ത്രജ്ഞർ അവകാശപ്പെടുമ്പോൾ അവരെ ആധികാരിക കേന്ദ്രങ്ങളായി അംഗീകരിക്കാൻ
ജനങ്ങൾ ഈ കഥകളെ അന്ധമായി വിശ്വസിക്കുന്നു. അധികാരികൾ സംസാരിക്കുമ്പോൾ സാമാന്യ ജനങ്ങൾ അവരെ വിശ്വസിക്കുന്നു. എന്നാൽ വേദസത്യങ്ങളെ വിശ്വസിക്കരുതെന്ന് ജനങ്ങൾ അഭ്യസിപ്പിക്കപ്പെടുന്നു. അവർ ഒരുപക്ഷേ അംഗീകരിക്കുന്നു എങ്കിൽ തന്നെ എന്തെങ്കിലും വ്യത്യസ്തമായ ഒരു വ്യാഖ്യാനം നൽകുന്നു. വേദവിജ്ഞാനത്തെ പ്രത്യക്ഷ അനുഭവത്തിൽ ഗ്രഹിക്കണമെന്ന് ഏവരും ആഗ്രഹിക്കുന്നു. അല്ലാത്ത പക്ഷം അവർ മൂഢമായി അതിനെ നിഷേധിക്കുന്നു. തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെട്ട മനുഷ്യൻ ഒരു വശത്ത് ശാസ്ത്രജ്ഞൻ എന്ന അധികാര കേന്ദ്രത്തെ അംഗീകരിക്കുകയും മറുവശത്ത് വേദങ്ങളുടെ ആധികാരികതയെ നിരാകരിക്കുകയും ചെയ്യുന്നു. തത്ഫലമായി മാനവർ അധപതിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് ഈ ഒരു പാരഗ്രാഫ് എടുത്തിട്ട് ബാക്കി അടുത്ത ദിവസം എടുക്കാം. ഇവിടെ എന്താ പറയുന്നത്? വൈദിക സമ്പ്രദായത്തിലുള്ള നാനാർജനം എന്ന് പറയുന്നത് അവരോഹണ പ്രക്രിയ, മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന പ്രക്രിയ. ഗുരു ശിഷ്യ പരമ്പരയിലൂടെ താഴോട്ടേക്ക് വരുന്ന രീതിയാണ് എന്ത്? വൈദിക സമ്പ്രദായത്തിൽ. അതായത് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം വരുന്നത് എങ്ങനെയാണ്? മുകളിൽ നിന്ന് താഴോട്ടേക്ക്, യഥാർത്ഥ അറിവിൽ നിന്ന് താഴോട്ടേക്ക്, അറിവില്ലാത്തവരിലേക്ക് പകർന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഭഗവത്ഗീതയിലെ 4-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹദാ യോഗോ നഷ്ട പരന്തപാലെ. അതാണ് 4-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഈ ഒരു ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നു, അമ്മയ്ക്കാണ് അധികാരം, അച്ഛൻ ആരാണെന്ന് പറയാൻ. അല്ലാതെ ആരും DNA ടെസ്റ്റ് നടത്തിയിട്ടല്ല അച്ഛൻ എന്ന് വിളിക്കുന്നത്, അല്ലെ? എല്ലാവരും അമ്മ പറയുന്നു ഇതാണ് അച്ഛൻ, അച്ഛനെ അച്ഛന്ന് വിളിക്കുന്നു. അതിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ രീതി, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നവര് പരീക്ഷിച്ചറിയാൻ പോവാണ്, അല്ലെ? ഓരോ കാര്യങ്ങളും അവർക്ക് ചന്ദ്രനും അപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. അത് പക്ഷെ ശരിയാണ്. അതെങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്? അത് നമ്മുടെ ഫിസിക്കൽ ഈ ബോഡി വെച്ച് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്? യാതി ദേവവ്രതാൻ ദേവാൻ, അതായത് ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരിരിക്കുന്ന ലോകത്തേക്ക് പോകും, അല്ലെ? അപ്പൊ ചന്ദ്രനെ ആരാധിച്ചാൽ ചന്ദ്രന്റെ ലോകത്തേക്ക് പോകാം, ഈ ശരീരം ഉപേക്ഷിച്ചാൽ ചന്ദ്രന്റെ ലോകത്തേക്ക് പോകാം. അപ്പൊ അവിടെ ജീവിക്കാൻ ഉതകുന്ന ഒരു ശരീരത്തോടു കൂടി നമുക്ക് അവിടെ ജനിക്കാൻ സാധിക്കും എന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ നമ്മൾ ശാസ്ത്രങ്ങളെ വിശ്വസിക്കേണ്ട കാര്യം തന്നെ ഉള്ളൂ. പക്ഷെ അവരെന്ത് പറയുന്നു? ശാസ്ത്രങ്ങൾ ശരിയല്ല, അവര് പറയുന്ന പരീക്ഷിച്ച് നിരീക്ഷിച്ച് അറിയുന്ന കാര്യങ്ങളാണ് ശരിയായ രീതിയെന്ന് അവർ പറയുന്നു. വേദസത്യങ്ങളെ വിശ്വസിക്കരുതെന്ന് ജനങ്ങൾ അഭ്യസിപ്പിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ശാസ്ത്രജ്ഞന്മാര് ഇങ്ങനെയാണ് എല്ലാവരെയും വിശ്വസിപ്പിക്കുന്നത്. അതായത് വേദങ്ങളിൽ പറയുന്നത് തെറ്റായ കാര്യമാണ്, അവർ പരീക്ഷിച്ചറിയുന്നതാണ് ശരിയായ കാര്യം എന്ന രീതിയിൽ. അത് ഏതുപോലെയാണ്? ഒരമ്മ തന്റെ കുട്ടിക്ക് അച്ഛനെ കാണിച്ചു കൊടുക്കുമ്പോൾ അത് നിഷേധിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് പ്രയോജനമില്ല. വേദവിജ്ഞാനത്തെ പ്രത്യക്ഷ അനുഭവത്താൽ ഗ്രഹിക്കണമെന്ന് ഏവരും ആഗ്രഹിക്കുന്നു. അല്ലാത്ത പക്ഷം അവർ മൂഢമായി അതിനെ നിഷേധിക്കുന്നു. അപ്പൊ അവർ ആഗ്രഹിക്കുന്ന എന്താണ്? ഇതിനെ പരീക്ഷിച്ചറിയണം എന്നാണ് ആരാഗ്രഹിക്കുന്നത്? ശാസ്ത്രജ്ഞന്മാര്. അത് അങ്ങനെ പരീക്ഷിച്ചറിയാൻ കഴിയാത്തതിനെ അവര് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? തൽഫലമായി മാനവർ അധപതിക്കുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് വേദവിജ്ഞാനത്തെ അതേപടി അംഗീകരിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാഞ്ഞാൽ നമ്മൾ അധപതിച്ചു പോകും എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ हरे कृष्णा. മാതാജി ഹരേ കൃഷ്ണ.